രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാം. കൃഷ്ണ പ്രണാം. ഹരി കൃഷ്ണ പ്രണാം മാതാജി. ഹരി കൃഷ്ണ പ്രണാം. എല്ലാവർക്കും പ്രണാം. ഹരേ കൃഷ്ണ. ഹരി കൃഷ്ണ പ്രണാമം. ഓമജ്ഞാനതിമിരന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയംഭൂപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് കോൺവെന്റ് ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദനാമന്നിഷ്ഠാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 15. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ശ്ലോകം 47-48. നമോ ഭഗവതേ വാസുദേവായ. തദ്ധ്യാനോദ്രിക്തയാ ഭക്ത്യാ വിശുദ്ധതിഷണാഃ പരേ തസ്മിൻ നാരായണ പദേ ഏകാന്തമതയോ ഗതിം അവാപുർദുരവാപാന്തേ അസദ്ഭിർവിഷയാത്മഭിഃ വിദൂതകൽമഷാസ്ഥാനം വിരജേനാത്മനൈവ ഹി. ഹരി കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ധ്യാനോദ്രിക്തയാ ഭക്ത്യാ വിശുദ്ധതിഷണാഃ പരേ തസ്മിൻ നാരായണ പദേ ഏകാന്തമതയോ ഗതിം അവാപുർദുരവാപാന്തേ അസദ്ഭിർവിഷയാത്മഭിഃ വിദൂതകൽമഷാസ്ഥാനം വിരജേനാത്മനൈവ ഹി. ഹരേ കൃഷ്ണ. തദ് അത് ധ്യാന അനുകൂലമായ ധ്യാനം ഉദ്രിക്തയ സ്വതന്ത്രമായ ഭക്ത്യ ഭക്തി നിർഭരമായ മനോഭാവത്താൽ വിശുദ്ധ പരിശുദ്ധമാക്കി ദിശനഃ ബുദ്ധിയാൽ പരേഹേ അതീന്ദ്രിയനിൽ
തസ്മിൻ അതിൽ നാരായണ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണൻ ഭഗവാൻ അതേ പാതാരബിന്ദങ്ങളിൽ ഏകാന്തം അദ്ദേഹം ഏകനായ പരമോന്നതനിൽ സുസ്ഥിരരായവർ ഗതിം പ്രാപ്തിസ്ഥാനം അവാപുഹു പ്രാപ്തമാക്കി ദുരവാപാം പ്രാപ്തമാക്കാൻ വളരെ വിഷമമേറിയ തേ അവരാൽ അസബ്ധിഹി ഭൗതികവാദികളാൽ വിഷയ ആത്മതിഹി ഭൗതിക ആവശ്യങ്ങളിൽ മുഴുകിയവർ വിധൂത ശുദ്ധീകരിച്ചു തന്മഷ ഭൗതിക മാലിന്യങ്ങൾ സ്ഥാനം ധാമം വിരചേന ഭൗതിക ആസക്തി കൂടാതെ ആത്മന ഏവ ഇതേ ശരീരത്താൽ ഹി നിശ്ചയമായും വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദന്തു സംശ്ല പ്രഭുപാക്കി അപ്രകാരം നിരന്തരമായ ഭക്തി നിർഭര സ്മരണ മൂലമുള്ള പരിശുദ്ധ അവബോധത്താൽ അവർ പരമോന്നത നാരായണനായ ശ്രീകൃഷ്ണ ഭഗവാനാൽ ഭരിക്കപ്പെടുന്ന ആത്മീയ ലോകത്തിൽ എത്തിച്ചേർന്നു. ഏകനായ പരമപുരുഷ ഭഗവാനെ വ്യതിചലനമില്ലാതെ ധ്യാനിക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാപ്തമാവുകയുള്ളൂ. ഭൗതിക ജീവിത സങ്കല്പത്തിൽ ആമഗ്നരായവർക്ക് ഗോലോക വൃന്ദാവനം എന്ന് വിശേഷിപ്പിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ധാമത്തിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല. എന്നാൽ പാണ്ഡവർ എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ മുക്തരാകയാൽ ആ ധാമത്തിൽ അവരുടെ അതേ ശരീരങ്ങളോടുകൂടി എത്തിച്ചേർന്നു. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണ്? ഭഗവാൻ ഇവിടെ നിന്ന് പോയപ്പോ കലി അതിന്റെ ശരിയായ രീതിയിൽ പ്രഭാവം തുടങ്ങിയെന്ന് മനസ്സിലായ യുധിഷ്ഠിര മഹാരാജാവ് തന്റെ കൊച്ചുമകനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിനെ ട്രെയിൻ ചെയ്ത് കൊടുത്ത് അദ്ദേഹത്തെ രാജാവായി വാഴിച്ചു. അതുപോലെ മധുരയില് ആരെ രാജാവാക്കി? അനിരുദ്ധന്റെ കൊച്ചുമകനായിട്ടുള്ള വജ്രൻ എന്ന് പറയുന്ന ആ ഒരു കൊച്ചുമകനെ, അതായത് അനിരുദ്ധന്റെ കൊച്ചുമകനെ രാജാവാക്കി വാഴിച്ചു. എന്നിട്ട് അവിടെ ഉപേക്ഷിച്ചു പോയി അല്ലെ, തന്റെ എല്ലാ രാജകീയ പദവിയും പത്നിയും അതുപോലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഇവൻ ഭക്ഷണം പോലും ഉപേക്ഷിച്ചാണ് അദ്ദേഹം ആത്മീയമായ പുരോഗതി, അതായത് ധ്യാന മാർഗത്തിലൂടെ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ തന്നെ അമഗ്നനായി തന്റെ ശരീരബോധത്തെ ഒക്കെ മറന്ന് അദ്ദേഹം പോയി. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നു ആര്? മറ്റു 4 പേര് അല്ലെ, പഞ്ചപാണ്ഡവരിൽ ബാക്കിയുള്ള 4 പേരും യുധിഷ്ഠിര മഹാരാജാവിനെ പിന്തുടർന്ന് പോയി. ഇപ്പൊ അവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇവർക്കൊന്നും തന്നെ, ഇവരെല്ലാവരും എന്താ ചെയ്തു എന്ന് പറഞ്ഞത്? ഭക്തിയോടുകൂടി, ഭക്തി നിർഭരമായി ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഭക്ത്യ നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത് ഈ ഭക്തി ഇല്ലാതെയുള്ള ധ്യാനം എന്ന് പറയുന്നത് എന്താണ്? അത് പരമാത്മ തലത്തിൽ വരെ നമുക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷെ പഞ്ചപാണ്ഡവരൊക്കെ ഭഗവാന്റെ നിത്യ പാർഷദരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാൻ ശുദ്ധ ഭക്തി ഉണ്ട്. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് വ്യക്തമായ ധാരണയുണ്ട്. ആ ഭഗവാനാണ് നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന എന്നുള്ള ബോധം ആർക്കുണ്ട്? പഞ്ചപാണ്ഡവർക്ക് എല്ലാവർക്കും. അതുപോലെ പാണ്ഡവർക്ക് എല്ലാവർക്കും, ദ്രൗപദിക്കും കുന്തി മഹാറാണിക്കും ഒക്കെ ഉണ്ട് അല്ലെ. പഞ്ചപാണ്ഡവർക്ക് മാത്രമല്ല, എല്ലാവർക്കും. അത് നമ്മൾ പോകെ കാണുന്നുണ്ട്. ഇവിടെ പഞ്ചപാണ്ഡവരുടെ കാര്യമാണ് പറയുന്നത്. അവർക്കൊക്കെയും ആ ഒരു ഭക്തിയിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അവർ ഭഗവാനെ തന്നെ ധ്യാനിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വശരീരത്തോടു കൂടി എത്തി എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിക്ക് ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് സത്വം, രജസ്, തമസ് എന്നീ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനായി അതീന്ദ്രിയ തലത്തിൽ നിവിഷ്ടനായ ഒരു വ്യക്തിക്ക് ശരീരമാറ്റം കൂടാതെ ജീവിതത്തിന്റെ പരമപരിപൂർണതയിൽ എത്തിച്ചേരാൻ കഴിയും. ഒരു രസതന്ത്രജ്ഞന് രാസപ്രവർത്തനങ്ങളിലൂടെ എപ്രകാരമാണോ ഓടിനെ സ്വർണമാക്കി മാറ്റാൻ കഴിയുന്നത്, അതുപോലെ ഒരു വ്യക്തി അവൻ ആരുമായി കൊള്ളട്ടെ അംഗീകരിക്കപ്പെട്ട ആത്മീയ ആചാര്യന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ആത്മീയ ശിക്ഷണപരമായ പ്രവൃത്തികൾ അനുഷ്ഠിക്കുക വഴി അവൻ ഒരു ദ്വിജ ബ്രാഹ്മണന്റെ പരിപൂർണത പ്രാപ്തമാക്കാൻ കഴിയുന്നു എന്ന് ശ്രീ സനാതന ഗോസ്വാമി അദ്ദേഹത്തിന്റെ ഹരിഭക്തി വിലാസത്തിൽ പറയുന്നു. ആകയാൽ ശരീരമാറ്റം പോലും കൂടാതെയുള്ള ബ്രാഹ്മണനായി തീരാനുള്ള, അല്ലെങ്കിൽ അതേ ശരീരത്തിൽ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനുള്ള പ്രക്രിയയിൽ പ്രധാനമായത് യഥാർത്ഥ മാർഗനിർദ്ദേശമാണ്. ഇതുമായി ബന്ധപ്പെടുത്തി ഹി എന്ന് ഉപയോഗിച്ചിരിക്കുന്ന പദം ഈ സത്യത്തെ സ്പഷ്ടമായി ഉറപ്പിക്കുന്നു എന്ന് ശ്രീ ജീവഗോസ്വാമി പരാമർശിക്കുന്നു. ഹി എന്ന വാക്ക് പറയുന്നത് നിശ്ചയമായും, തീർച്ചയായും എന്നാണ്. ഡെഫിനറ്റ്ലി അല്ലെ, ഒരു സംശയം വേണ്ട, അതാണ് ആ ഹി എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത്. ഈ യാഥാർത്ഥ്യത്തെ കുറിച്ച് യാതൊരു സന്ദേഹവുമില്ല. ശില ജീവഗോസ്വാമിയുടെ ഈ പ്രസ്താവന ഭഗവത്ഗീത 14:26 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തുകൊണ്ട് സ്ഥിരീകരിക്കുന്നു. വ്യതിചലനമില്ലാതെ ക്രമാനുഗതമായി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന ഒരുവന് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നു. മാത്രവുമല്ല, അതേ ഭക്തിയുത സേവന അനുഷ്ഠാനത്തിലൂടെ ബ്രഹ്മസാക്ഷാത്കാരം വീണ്ടും അധികതരമായി പുരോഗതി പ്രാപിക്കുമ്പോൾ ഭഗവാൻ സ്വധാമത്തിലേക്ക് ശരീരമാറ്റം കൂടാതെ മടങ്ങിച്ചെല്ലുന്നതുമായി ബന്ധപ്പെടുത്തി നാം മുമ്പ് വിവരിച്ചതുപോലെ ഈ അധ്യായത്തിൽ 32-ാം ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ നിസ്സന്ദേഹം ഒരുവനെ ശരീരമാറ്റം കൂടാതെ പരമമായ ആത്മീയ ലോകത്തിൽ ഭൂലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരാം.
അപ്പൊ നേരത്തെയുള്ള ശ്ലോകങ്ങളില് നമ്മള് സ്വർഗലോകത്തിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? സ്വർഗലോകത്തിൽ പോകുമ്പോൾ ഒരിക്കലും നമ്മുടെ ഈ ശരീരത്തോടു കൂടിയല്ല നമ്മൾ പോയി ശരീരം ഇവിടെ ഉപേക്ഷിച്ച് വേറൊരു ശരീരം വാങ്ങി എടുത്താണ് പോകുന്നത്. പക്ഷെ അർജുനൻ എന്ത് സാധിച്ചിട്ടുണ്ട്? ആ സ്വശരീരത്തോടു കൂടി സ്വർഗത്തിൽ പോവാൻ സാധിച്ചിട്ടുണ്ട് അല്ലെ? എന്നിട്ട് അവിടുന്ന് മടങ്ങി വന്നിട്ടുണ്ട്. അതായത് ഒട്ടും ഒരു ശരീരം ചേഞ്ചിന്റെ ആവശ്യം അർജുനൻ ഉണ്ടായില്ല. അതേപോലെ തന്നെ ഇപ്പോ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുമ്പോഴും അവർക്കൊന്നും ശരീരം മാറ്റേണ്ടതിന്റെ ആവശ്യം വന്നില്ല എന്നാണ് പറയുന്നത്. അവർ അതേ ശരീരത്തോട് കൂടി പോയി. നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ഇതിനൊരു വിസിബിൾ എക്സാമ്പിൾ ഉണ്ട്. ഭൂതാനം തിരുമേനി തന്റെ ശരീരം ഉപേക്ഷിക്കാതെ ആ ശരീരത്തോടു കൂടി സ്വർഗലോകത്തിലേക്ക് പോയി. സ്വർഗത്തിലേക്കല്ല, ഭഗവാന്റെ വൈകുണ്ഠധാമത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധഭക്തരായിട്ടുള്ള അവർക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണമെന്നില്ല. അവർക്ക് ശരീരത്തോടു കൂടി പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ആ ഒരു ഭക്തിയിൽ കുറയ്ക്കണം നമ്മൾ, അപ്പോൾ മാത്രമേ നമുക്ക് ഇതൊക്കെ സാധിക്കുള്ളൂ. അത് സാധ്യമാണ് എന്നാണ് ശ്രീ ഇവിടെ എടുത്തു പറയുന്നത്. 14:26 എനിക്ക് തോന്നുന്നു. മാംചയോ അഭ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ പറയുന്ന ആ ഒരു ശ്ലോകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിൽ വ്യക്തമായിട്ട് പറയാണ്, ഒരു വ്യതിചലനം ഇല്ലാതെ ഭഗവാനെ ശരിയായ വിധത്തില് ഒരു ആധ്യാത്മിക ആചാര്യൻ അത് ഇവിടെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. നമ്മൾക്ക് ഇങ്ങനെ പോകാൻ സാധിക്കണമെങ്കിൽ എങ്ങനെയാണോ ഒരു ആചാര്യൻ പറഞ്ഞു തരുന്നത് അതിൽ പ്രകാരം നമ്മൾ പ്രവർത്തിക്കണം. ആധ്യാത്മികമായ പുരോഗതി നമ്മുടെ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം എന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ യഥാർത്ഥത്തിൽ കിട്ടുക. ഭഗവാനെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഗുരു എന്ന മീഡിയേറ്റർ ഉണ്ടായേ പറ്റും. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുരൂപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മനഃ കൃഷ്ണാവേശേന തച്ചിത്തഃ പിതൃഭിः സ്വക്ഷയം യയൗ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിതുരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മനഃ കൃഷ്ണാവേശേന തച്ചിത്തഃ പിതൃഭിः സ്വക്ഷയം യയൗ. ഹരേ കൃഷ്ണ. അപ്പോ ശുദ്ധദേവ ബ്രഹ്മർഷി ഓരോന്നും എന്താ പറയാ ക്രോണോളജിക്കൽ ഓർഡറിൽ തന്നെയാണ് ഇപ്പൊ പറയുന്നത്. അതായത് ആദ്യം യുധിഷ്ഠിരൻ പോയി, അത് കഴിഞ്ഞ് യുധിഷ്ഠിരനെ ഫോളോ ചെയ്തുകൊണ്ട് 4 സഹോദരന്മാർ പോയി. ഇനി അടുത്ത കാര്യം പറയുന്നത് വിതുരനെയാണ് പറയുന്നത്. വിതുരനും ഈ പാണ്ഡവരുടെ കൂടെയുള്ള ഒരാൾ തന്നെയാണ് അല്ലെ. വിതുരർ ഓരോരുത്തരും എങ്ങനെയാണ് ശരീരം ഉപേക്ഷിച്ചതെന്ന് കേട്ടെടുത്ത് പറയാണ്. വിതുരർ യുധിഷ്ഠിര മഹാരാജാവിന്റെ പിതൃ സഹോദരൻ. പരിത്യജ്യ ശരീരം ഉപേക്ഷിച്ച ശേഷം പ്രഭാസം എന്ന തീർത്ഥസ്ഥലത്തിൽ ദേഹമാത്മന അദ്ദേഹത്തിന്റെ ശരീരം കൃഷ്ണ പരമദിവ്യോത്തമ പുരുഷൻ ആവേശ ആ ചിന്തയിൽ അമർദ്ദനമായി അദ്ദേഹത്തിന്റെ വിചാരങ്ങളും പ്രവൃത്തികളും പിതൃലോകത്തിലെ നിവാസികളോടൊപ്പം സ്വക്ഷയം അദ്ദേഹത്തിന്റെ സ്വന്തം ധാമം യാത്രയായി. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചേ. തീർത്ഥാടനത്തിലായിരുന്ന വിതുരർ പ്രഭാസത്തിൽ വെച്ച് ശരീരം വെടിഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ അമഗ്നനായിരുന്ന അദ്ദേഹത്തെ പിതൃലോക നിവാസികൾ സ്വാഗതം ചെയ്യുകയും അവിടെ അദ്ദേഹം തന്റെ യഥാർത്ഥ പദവിയിൽ പുനഃസ്ഥാപിതനാവുകയും ചെയ്തു. ഇവിടെ എന്താ പറയുന്നത്? വിതുരർ എങ്ങനെയാണ് ശരീരം ഉപേക്ഷിച്ചത്? നമ്മൾ നേരത്തെ കണ്ടു. ധൃതരാഷ്ട്രരുടെ ശരീരം ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്ന ആ അധ്യായത്തിൽ നമ്മൾ കണ്ടു. വിതുരർ എന്താ ചെയ്തിട്ടുണ്ടായത്? തന്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും ഇതുപോലെ കുന്തി മഹാറാണിയും കൂടെ കൂട്ടി എന്നാണ് നമ്മൾക്ക് അറിവ്. പക്ഷെ ഇവിടെ കുന്തി മഹാറാണിയെ സെപ്പറേറ്റ് ആയിട്ടാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭാഗവത്തിൽ കുന്തി മഹാറാണി പോയതായിട്ട് പറയുന്നില്ല ശുദ്ധദേവ ബ്രഹ്മർഷി. അപ്പൊ ഇവിടെ ഇപ്പൊ വിതുരര് എന്താണ്, ധൃതരാഷ്ട്ര ഓൾറെഡി ശരീരം ഉപേക്ഷിച്ചു അല്ലെ, കാന്താരിയും ശരീരം ഉപേക്ഷിച്ചു. വിതുരര് എവിടെ പോയി? പ്രഭാസത്തിൽ പോയിട്ട് ശരീരം ഉപേക്ഷിച്ചു. ആ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ആരെ പറ്റി ചിന്തിച്ചുകൊണ്ടാണ് ശരീരം ഉപേക്ഷിച്ചത്? ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ അമഗ്നനായിക്കൊണ്ടാണ്. എന്നിട്ട് തിരിച്ചെങ്ങോട്ട് പോയി? ഭഗവാന്റെ ധാമത്തിലേക്കല്ല വിതുരര് പോയത്, പിതൃലോക നിവാസികൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് വിതുരര് പിതൃലോകത്തിലേക്ക് പോയത്? വിതുരർ ആരാണ് ശരിക്കും? യമരാജനാണ് അല്ലെ, യമരാജാവാണ്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം പിതൃലോകത്തേക്ക് പോയി തന്റെ യഥാർത്ഥ പദവി പുനഃസ്ഥാപിതനാവുകയും ചെയ്തു. അപ്പൊ വിതുരൻ ശരിക്കും ആരാണ്? യമരാജാവാണ്. അപ്പൊ ആ പദവി ആര്യമാവിന് കൊടുത്തിട്ടാണ് വിതുരരായിട്ട് യമരാജാവ് ഭൂമിയിൽ വന്നത്. അപ്പൊ ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇവിടെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോ വീണ്ടും തന്റെ ഡ്യൂട്ടിയിലേക്ക് തിരിച്ചു കയറാണ് യമരാജാവ്. അപ്പൊ തന്റെ യഥാർത്ഥ പദവിയിൽ പുനഃസ്ഥാപിതനാവുകയും ചെയ്തു എന്നിവിടെ പറയും.
ഭാവാർത്ഥം എ സി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിജി. പാണ്ഡവരും വിതുരരും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ പാണ്ഡവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ശാശ്വത സേവകരും അതേസമയം വിതുരർ പിതൃലോകത്തിന്റെ ഭരണാധികാരമുള്ള യമരാജൻ എന്നറിയപ്പെടുന്ന ദേവനുമാകും. ഭൗതിക ലോകത്തിലെ ദുരാത്മാക്കൾക്ക് ശിക്ഷ നൽകുന്നത് അദ്ദേഹമാണെന്നതിനാൽ യമരാജനെ മനുഷ്യർ ഭയക്കുന്നു. എന്നാൽ ഭഗവത് ഭക്തർക്ക് അദ്ദേഹത്തെ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. ഭക്തർക്ക് അദ്ദേഹം ആത്മമിത്രമാണ്. പക്ഷെ അഭക്തർക്ക് അദ്ദേഹം ഭയത്തിന്റെ മൂർത്തിമത് ഭാവമാകുന്നു. മണ്ഡൂക മുനിയുടെ ശാപം നിമിത്തം യമരാജന് ശൂദ്രനായി തരം താഴേണ്ടി വന്നു എന്ന് നേരത്തെ പ്രസ്താവിച്ചുവല്ലോ. അങ്ങനെ വന്ന യമരാജന്റെ അവതാരമാണ് വിതുരർ. ഭഗവാന്റെ ശാശ്വത സേവകൻ എന്ന നിലയിൽ അദ്ദേഹം തീവ്രമായി ഭക്തി സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു കാണിച്ചു തരികയും ഒരു ധർമാത്മാവിന്റെ ജീവിതം നയിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്രയെ പോലുള്ള ഒരു ഭൗതികവാദിക്ക് പോലും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാൽ മോക്ഷം ലഭിക്കത്തക്ക വിധം പ്രഭാവ പൂർണ്ണമായിരുന്നു വിതുരരുടെ ജീവിതം. ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനമാകുന്ന പുണ്യപ്രവൃത്തികളാൽ സദാ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്രകാരം ശൂദ്രജന്മത്തിലുള്ള ജീവിതത്തിന്റെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും അദ്ദേഹം പരിശുദ്ധനായിത്തീർന്നു. ഒടുവിൽ ഇഹലോകവാസത്തിന് ശേഷം പിതൃലോക നിവാസികളാൽ അദ്ദേഹം വീണ്ടും സ്വീകരിക്കപ്പെടുകയും പൂർവ്വസ്ഥാനത്ത് പുനഃപ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. ഭഗവാനുമായി വ്യക്തിപരമായ സമ്പർക്കമില്ലാത്ത അവിടുത്തെ സേവകരാണ് ദേവന്മാർ. അതേസമയം ഭഗവാന്റെ നേരിട്ടുള്ള സേവകർ ഭഗവാനുമായി നിരന്തരം വ്യക്തിപരമായ സമ്പർക്കം പുലർത്തുന്നവരാകുന്നു. ഭഗവാനും അദ്ദേഹത്തിന്റെ സ്വകാര്യ സേവകരും അവിരാമം അസംഖ്യം പ്രപഞ്ചങ്ങൾ അവതരിക്കുന്നു. അവയെല്ലാം ഭഗവാന് ഓർമ്മയുണ്ട്. എന്നാൽ ഭഗവാന്റെ അതിസൂക്ഷ്മമായ അവിഭാജ്യ ഘടകങ്ങളാകയാൽ സഹചരന്മാർ അവയെല്ലാം വിസ്മരിക്കുന്നു. അത്യന്തം സൂക്ഷ്മമായവരാകയാൽ അത്തരം സംഭവങ്ങളെ അവർ വിസ്മരിക്കുന്നത് സ്വാഭാവികമാണ്. ഭഗവത്ഗീത 4:5 ഈ വസ്തുത സമർപ്പിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരൊക്കെയും ഭഗവാന്റെ പാർഷദന്മാരാണ് അല്ലെ. ഭഗവാന്റെ പാർഷദന്മാര് ഇവിടെ നിന്ന് ഒരു സ്ഥലത്തേക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭഗവാൻ ഇനി അടുത്തത് എവിടെയാണോ പോകുന്നത് അവിടെ ഭഗവാന്റെ കൂടെ അവർ അവതരിക്കും. പക്ഷെ വിതുരരുടെ കാര്യത്തില് ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്, വിതുരൻ എന്താണ്, ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഒരു ദേവനാണ് അല്ലെ, ഒരു ഡ്യൂട്ടി ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് യമരാജന്റെ ഡ്യൂട്ടി. അപ്പൊ അതുകൊണ്ടാണ് തിരിച്ച് ആ ഡ്യൂട്ടിയിലേക്ക് തന്നെ ആര് കയറിയത്, യമരാജനായിട്ടുള്ള വിതുരര്. ശരീരം ഉപേക്ഷിച്ചിട്ട് യമരാജാവായി തന്റെ സ്വന്തം പദവിയിൽ തിരിച്ചു കയറുകയാണ് ചെയ്തത്. അദ്ദേഹം ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. യമരാജന്റെ കാര്യത്തിൽ നമ്മള് 12 മഹാജനങ്ങളിൽ ഒരാളാണ് യമരാജൻ അല്ലെ. അപ്പോ യമരാജാവ് ഭഗവാന്റെ ശുദ്ധഭക്തൻ തന്നെയാണ്. അദ്ദേഹത്താൽ നിയുക്തമായിട്ടുള്ള ഡ്യൂട്ടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. പഞ്ചപാണ്ഡവര് ഭഗവാന്റെ നിത്യ പാർഷകരാണ്. അവര് ഭഗവാന്റെ അടുത്തേക്കാണ് തിരിച്ചു പോയത്. അപ്പൊ ഇവിടെ പറയുന്നു 4:5 ഭഗവത്ഗീതയില് ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ ആ ശ്ലോകം? അതായത് ഭഗവാൻ വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തു എന്ന് പറയുമ്പോ അർജുനൻ ചോദിക്കുന്നുണ്ട്, വിവസ്വാൻ പണ്ടേ ഉണ്ടായ ആളല്ലേ, അപ്പൊ എങ്ങനെയാണ് വിവസ്വാന് പറഞ്ഞു കൊടുത്തു എന്നുള്ളത്? നമ്മൾക്ക് അതായത് അർജുനനും ഭഗവാൻ ഏകദേശം ഒരേ പ്രായക്കാരാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറയുന്നുണ്ട്, ജന്മാനി തവച അർജുന അല്ലെ, നമ്മള് രണ്ടുപേരും ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടുണ്ട് അർജുന, അത് നിനക്ക് ഓർമ്മയില്ല പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഇവിടെ ശ്രീ പ്രഭുപാദര് പറയുന്നത്, ഭഗവാന്റെ ഭക്തന്മാര് അതിസൂക്ഷ്മമായ അവിഭാജ്യ ഘടകങ്ങളായതിനാൽ സഹചരന്മാർ അവയെല്ലാം സ്മരിക്കുന്നു. ഭഗവാന്റെ കൂടെയുള്ള ഭഗവാന്റെ പാർഷദന്മാര് അവർ എത്ര ജന്മം ഭഗവാന്റെ കൂടെ എടുത്തു എന്നുള്ളത് അവര് വിസ്മരിക്കുന്നു. ഭഗവാൻ പക്ഷെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ് അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, വേദാഹം സമതീതാനി വർത്തമാനാനി ച അർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദാന കശ്ചന. ഭഗവാൻ എല്ലാവരുടെയും ഭൂതം ഭാവി വർത്തമാനം ഒക്കെ അറിയുന്ന ആളാണ്. അതുകൊണ്ട് ഭഗവാന് മറവിയില്ല. ഭഗവാൻ അവ്യയനായിട്ടുള്ള ഭഗവാനാണ്. പക്ഷെ നമ്മളൊക്കെ ജീവാത്മാക്കളാണ് അല്ലെ. അതുപോലെ ഭഗവാന്റെ പാർഷകരും എന്താണ്, ജീവാത്മാക്കൾ തന്നെയാണ്, പക്ഷെ മുക്താത്മാക്കളാണ്. നമ്മളെ പോലെ ബദ്ധാത്മാക്കളല്ല. പക്ഷെ എന്ത് ചെയ്യണം എന്നില്ല, ഓർത്തോളണം എന്നില്ല. നമ്മള് നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മ കഥ ഇവിടെ വിവരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനാണ് തീരുമാനിക്കുന്നത് ആര് എന്ത് ഓർക്കണം. മത്ത സ്മൃതി സ്നാനം അപോഹനം ശ. ഭഗവാന്റെ ഭക്തന്മാരെ എന്ത് ഓർക്കണം എന്ത് ഓർക്കണ്ടെന്ന് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. എല്ലാവരും ഓർത്തുകൊള്ളണം എന്നില്ല എന്നാണ് ഭഗവാന് പറഞ്ഞത്. ഓം നമോ ഭഗവതേ വാസുദേവായ ദ്രൗപദീ ച തദാജ്ഞായ പതീനാമനപേക്ഷതാം വാസുദേവേ ഭഗവതീ ഹേകാന്തമതിരാപതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്രൗപദീ ച തദാജ്ഞായ പതീനാമനപേക്ഷതാം
ദ്രൗപദീ ജഗദാജ്ഞായ വാസുദേവേ ഭഗവതി കാന്തമതിരാപതം വാസുദേവേ ഭഗവതേ കാന്തമതിരാപതം ദ്രൗപദി പാണ്ഡവരുടെ പത്നി തഥാ ആ സമയം ആജ്ഞായ ശ്രീകൃഷ്ണ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കി പതീന ഭർത്താക്കന്മാരുടെ അനപേക്ഷത അവളെ ശ്രദ്ധിക്കാത്ത വാസുദേവേ ഭഗവാൻ വാസുദേവൻ ശ്രീകൃഷ്ണൻ ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ ഹി നിശ്ചയമായും ഏക അന്ത പൂർണ്ണമായും മതിഹി ഏകാഗ്രത ആപ ലഭിച്ചു തം അദ്ദേഹത്തെ ഭഗവാൻ വിവർത്തന ഭാവാർത്ഥം ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് തന്നെ കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ സുഭർത്താക്കന്മാർ കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയാകുന്നത് ദ്രൗപദിയും ദർശിച്ചു. ഭഗവാൻ വാസുദേവനെ കുറിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ കുറിച്ച് ദ്രൗപദിക്ക് നന്നായി അറിയാമായിരുന്നു. ദ്രൗപദിയും സുഭദ്രയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ ആമഗ്നരായി തീരുകയും അവരുടെ പതിദേവന്മാരുടെ അതേ ഫലം പ്രാപ്തമാക്കുകയും ചെയ്തു. അപ്പോ ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരെ കുറിച്ച് ചിന്തിക്കാതെ ഭാര്യമാരെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ കൊട്ടാരത്തിൽ ഉപേക്ഷിച്ചിട്ടാണ് അവര് പോയത്. പക്ഷേ ദ്രൗപദിയും സുഭദ്രയും അവർ രണ്ടുപേരും ഒരാള് ഭഗവാന്റെ സ്വന്തം സഹോദരിയാണ്. ദ്രൗപദി ആണെങ്കിൽ കൃഷ്ണ എന്നാണ് വിളിക്കപ്പെടുന്നത് തന്നെ അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തിയായിട്ടുള്ള ആളാണ് ദ്രൗപദി. സദാ ഭഗവത് സ്മരണയുള്ള ആളാണ് ദ്രൗപദിയും സുഭദ്രയും. അപ്പൊ അവർക്കും ഭർത്താക്കന്മാരുടെ അതേ റിസൾട്ട് കിട്ടിയവരും ഭഗവാനിൽ ആമഗ്നരായി ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വശരീരത്തോടു കൂടി പോയി. ഒരുവൻ സമർത്ഥമേസി ഭക്തി വേദാന്ത സംശയ പ്രവർത്തിച്ച് ഒരുവൻ ഒരു വിമാനം പറപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന് മറ്റു വിമാനങ്ങളെ ശ്രദ്ധിക്കുവാൻ കഴിയില്ല. ഓരോരുത്തരും അവരവരുടെ വിമാനത്തെ സൂക്ഷിക്കേണ്ടതാണ്. എന്തെങ്കിലും ആപത്ത് ഏർപ്പെട്ടാൽ ഒരു വിമാനത്തെ മറ്റൊരു വിമാനത്തിനും ആ അവസ്ഥയിൽ സഹായിക്കുവാനാകില്ല. അതുപോലെ ജീവിതാന്ത്യത്തിൽ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകേണ്ടതായി വരുമ്പോൾ ഏവർക്കും മറ്റുള്ളവരുടെ യാതൊരുവിധ സഹായവുമില്ലാതെ സ്വയം പരിരക്ഷിക്കേണ്ടതാണ്. എങ്കിലും ആകാശത്തിൽ ഉയർന്നു പറക്കുന്നതിന് മുമ്പ് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ഭൂമിയിൽ വെച്ച് നൽകപ്പെടുന്നു. അതുപോലെ ആത്മീയാചാര്യനും പിതാവിനും മാതാവിനും ബന്ധുജനങ്ങൾക്കും ഭർത്താവിനും മറ്റുള്ളവർക്കുമെല്ലാം എങ്ങനെ ജനന മരണ സാഗരം കടക്കാൻ കഴിയുമെന്ന് പഠിപ്പിച്ചുകൊണ്ട് ജീവിതത്തിലുടനീളം വേണ്ടുന്നതായ സഹായങ്ങൾ നൽകാൻ കഴിയും. എന്നാൽ സാഗര തരണം നടത്തുന്ന വേളയിൽ ഒരുവൻ സ്വപരിരക്ഷയിൽ സ്വയം ശ്രദ്ധ ചെലുത്തേണ്ടതും പൂർവമായി സ്വീകരിച്ച നിർദ്ദേശങ്ങളെ പ്രയോജനപ്പെടുത്തേണ്ടതുമാകുന്നു. ദ്രൗപദിക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. എന്നിട്ടും ആരും കൂടെ പോരുവാൻ ദ്രൗപദിയോട് ആവശ്യപ്പെട്ടില്ല. മഹാന്മാരായ തന്റെ 5 ഭർത്താക്കന്മാരെയും കാത്തു നിൽക്കാതെ ദ്രൗപദിക്ക് സ്വയം പരിരക്ഷിക്കേണ്ടതായി വന്നു. പൂർവ്വ പരിശീലനം ലഭിച്ചിരുന്നതിനാൽ ദ്രൗപദി ഉടൻ തന്നെ ഭഗവാൻ വാസുദേവന്റെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ഏകാഗ്രചിത്തയായി. പത്നിമാർക്ക് അവരുടെ പതിദേവന്മാരുടെ അതേ രീതിയിൽ അതേ ഫലപ്രാപ്തി ഉണ്ടായി. അതായത് അവരുടെ വർത്തമാന ശരീരങ്ങൾക്ക് യാതൊരു മാറ്റവും കൂടാതെ അവർ ഭഗവത് ധാമത്തിൽ എത്തിച്ചേർന്നു. സുഭദ്രയുടെ നാമം ഇവിടെ എടുത്തു പറഞ്ഞിട്ടില്ലെങ്കിലും ദ്രൗപദിക്കും സുഭദ്രയ്ക്കും അതേ ഫലപ്രാപ്തി ഉണ്ടായെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. അവരിരുവർക്കും ശരീരം ത്യജിക്കേണ്ടതായി വന്നില്ല. അപ്പോ ഇവിടെ കൃത്യമായിട്ട് പറയാണല്ലേ, ദ്രൗപദിക്കും സുഭദ്രയ്ക്കും ഭഗവത് ധാമത്തിലേക്ക് സ്വശരീരത്തോടു കൂടി എങ്ങനെയാണോ ഭർത്താക്കന്മാർക്ക് കിട്ടിയിട്ടുള്ളത് അതേ റിസൾട്ടാണ് അവർക്കും കിട്ടിയത്. അവര് ആ ഒരു രീതിയിൽ ഭഗവത് സ്മരണയോടുകൂടി ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ടാണ് ജീവിച്ചത് അല്ലെ. അപ്പൊ നമ്മളോട് ഇവിടെ പറയുന്നു, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ട് മാത്രമാണ് തിരിച്ചു പോകുന്നത് അല്ലെ. ആ തിരിച്ചു പോകുന്നത് വരെ, അതായത് ആ ഒരു ലൈഫില് തിരിച്ചു പോകുന്ന ഒരു വേളയിൽ നമുക്ക് നമ്മളെ മാത്രമേ കെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്, യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കലേപരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. അല്ലെ, അതായത് നമ്മൾ എന്തിനെ കുറിച്ചാണ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ മരിക്കാൻ പോവാണ്. ആ മരിക്കാൻ പോകുന്ന സമയത്ത് അയ്യോ എന്റെ ഭർത്താവിനെ കൂടെ കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ എന്റെ മക്കളെ കൂടെ കൊണ്ടുപോകണമല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുക? ഭർത്താവിനെ കുറിച്ചും മക്കളെ കുറിച്ചാണ് അല്ലെ. അപ്പൊ അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ എന്ത് ചിന്തിക്കണം? ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. അതുവരെ, അതായത് നമ്മുടെ ലാസ്റ്റ് മൊമെന്റ് വരെ, നമുക്ക് ആ ഒരു മരണം എത്തുന്നത് അതിന് തൊട്ട് മുമ്പ് വരെയും നമുക്ക് ഇവരെയൊക്കെ ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാം. അതിനു വേണ്ടിയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാം. പക്ഷെ നമുക്ക് പോകേണ്ട സമയമാകുമ്പോൾ നമ്മളെ മാത്രം കെയർ ചെയ്തുകൊണ്ടേ പോകണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾക്കത് ഉദാഹരണമായിട്ട് കാണിച്ചു തന്നു. ഭർത്താക്കന്മാരും ഭാര്യയോട് ചോദിച്ചില്ല കൂടെ പോരുന്നോന്ന് അല്ലെ. അവരൊക്കെ ഭഗവത് ധാമത്തിലേക്ക് പോവാണ്, പക്ഷെ ഒരിക്കലും അവരാരും നീ കൂടെ പോരുന്നോ എന്ന് ചോദിക്കേണ്ടായില്ല. അതുപോലെ ദ്രൗപദി ആകട്ടെ സുഭദ്ര ആകട്ടെ ഇവർ ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയിട്ടാണ് പോകുന്നത്. അപ്പൊ അതുപോലെയാണ് എല്ലാവരും എന്താണ് ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. നമ്മുടെ ശരീരം കൊണ്ടിപ്പോ സ്ത്രീയോ പുരുഷനോ ഒക്കെ ആയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു ഫാമിലിയിൽ അല്ലെങ്കിൽ കർമ്മങ്ങൾ കൊണ്ട് ഒരു കുടുംബത്തിൽ ഇങ്ങനെ വന്ന് പെട്ടിരിക്കുകയാണ്. പക്ഷെ എല്ലാവരും എന്താണ് ഇൻഡിവിജ്വൽ ആണ്.
അവനവന്റെ കാര്യം അവനവൻ തന്നെ നോക്കണം. ആ അവസാന നിമിഷം നമ്മൾ മറ്റാരെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല, ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിക്കണം. അത് നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഇവിടെ വ്യക്തമായിട്ട് എടുത്ത് പറയാണ്. ഇവിടെ ഓരോ ദിക്കിലും നമുക്ക് ഓരോ ഇതിലും നമുക്ക് ഒരുപാട് ഉപദേശങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒന്ന് വിതുരര് ശൂദ്രനായിട്ട് ജനിച്ച ആളാണ്. ദ്രൗപദി സുഭദ്ര ആണ്. ഹരേ കൃഷ്ണ. ദ്രൗപദി സുഭദ്ര ഇവരൊക്കെ സ്ത്രീകളാണ്. പുരുഷന്മാർക്ക് മാത്രമേ ഭഗവദ്ധാമത്തിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രമേ എത്തിച്ചേരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ ഹയർ ലെവലിലുള്ള ആൾക്കാർക്ക് മാത്രമേ എത്താൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒന്നുമില്ല. ഏതൊരു വ്യക്തിയും അവനവന്റെ വർണ്ണാശ്രമ വ്യവസ്ഥക്ക് അനുസരിച്ച് ധർമ്മം ചെയ്തുകൊണ്ട് ഇങ്ങനെ സർവം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അല്ലെ, അത് ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. എന്ത് പറയുന്നുണ്ട്? നമ്മൾ എന്ത് ചെയ്യുന്നോ അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിച്ച് കാണിക്കാം. അപ്പൊ അവസാനം ഈ ഒരു എങ്ങനെയാണോ ദ്രൗപദിക്കും സുഭദ്രയ്ക്കും വിതുരർക്കും അതുപോലെ പാണ്ഡവർക്കും ഒക്കെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിച്ചത്, അതുപോലെ എല്ലാവർക്കും സാധിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. യശ്രദ്ധയൈതത് ഭഗവത്പ്രിയാണാം പാണ്ഡോസുതാനാമിതി സംപ്രയാണം ശൃണോത്യലം സ്വസ്തയനം പവിത്രം ലബ്ധ്വാഹരോ ഭക്തിമുപൈതി സിദ്ധിം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യശ്രദ്ധയൈതത് ഭഗവത്പ്രിയാണാം പാണ്ഡോസുതാനാമിതി സംപ്രയാണം ശൃണോത്യലം സ്വസ്ത്യയനം പവിത്രം ഹരി ഭക്തിമുപൈതി സിദ്ധിം. നമുക്കൊക്കെ എന്താണ് ഇതിന്റെ റിസൾട്ട്? ഇത്രയും നമ്മൾ ഇരുന്ന് കേൾക്കുന്നതിന്റെ റിസൾട്ട് ആണ് അല്ലെ, ഫലശ്രുതിയാണ് ഇത് പറയുന്നത്. യാതൊരുവൻ ശ്രദ്ധയാ ഭക്തിയോടെ ഈ ഭഗവത് പ്രിയാണ പരമപുരുഷന് വളരെ പ്രിയപ്പെട്ടവരുടെ പാണ്ഡുവിന്റെ സുദാന പുത്രന്മാരുടെ ഇപ്രകാരം സംപ്രയാണം ആത്യന്തിക ലക്ഷ്യത്തിനായുള്ള പ്രയാണം ശൃണോതി ശ്രവിക്കുന്നു അലം മാത്രം സ്വസ്തി അയനം സൗഭാഗ്യം പവിത്രം പരിപൂർണമായും ശുദ്ധമായത് ലബ്ധ്വ ആർജിച്ച് പരമപുരുഷന് ഭക്തിയുത സേവനം ഉപൈതി നേടുന്നു സിദ്ധിം പരിപൂർണത വിവർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായ ഭഗവത് ധാമത്തിലേക്കുള്ള പാണ്ഡുപുത്രന്മാരുടെ പ്രയാണത്തെ സംബന്ധിച്ച വിഷയം സർവദാ മംഗളകരവും പൂർണ്ണമായും ആകയാൽ ഈ ആഖ്യാനം ഭക്തി വിശ്വാസത്തോടെ ശ്രവിക്കുന്ന ഏതൊരുവനും നിശ്ചയമായും ജീവിതത്തിന്റെ പരമപരിപൂർണതയായ ഭക്തിയുത സേവനം പ്രാപ്തമാക്കുന്നു. അപ്പോ നമുക്ക് എന്താണ് ഈ പാണ്ഡവരുടെ അവസാന യാത്ര അല്ലെ, നമ്മളിവിടെ ഈ അധ്യായത്തിന്റെ പേരെന്താ പറഞ്ഞിരിക്കുന്നത്? പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു അല്ലെ. ഈ ഒരു അധ്യായം വായിക്കുമ്പോ അല്ലെങ്കിൽ കേൾക്കുമ്പോ എന്താണ് നമുക്കുള്ള റിസൾട്ട്? നമ്മൾ ശ്രദ്ധയോടുകൂടി വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇത് ശ്രവിക്കുന്നതെങ്കിൽ, ഭക്തിവിശ്വാസത്തോടെയാണ് ഇത് ഒരാൾ ശ്രവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പരമപരിപൂർണതയായ ഭക്തിയുത സേവനം പ്രാപ്തമാക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് ഭഗവാന്റെ ഭക്തി നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കും. നമ്മള് ഭാഗവതത്തിൽ തന്നെ തുടക്കത്തിലുള്ള ഒരു ശ്ലോകത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ശൃണ്വതാ സ്വഗതാ കൃഷ്ണഃ പുണ്യശ്രവണ കീർത്തനഃ ഹൃദയന്തസ്തോഹ്യ ഭദ്രാണി വിതുനോതി സുഹൃത് സദാ. ശ്രീമദ് ഭാഗവതം ശ്രവിച്ചാലുള്ള ഗുണമാണത് അല്ലെ. നമ്മുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതെയായി നമുക്ക് ഭഗവാനിൽ ഭക്തി ഉറച്ചു കിട്ടും. അത് തന്നെയാണ് ഇവിടെ ഭഗവാന്റെ ഭക്തന്മാരുടെ കഥകൾ കേൾക്കുമ്പോഴും നമുക്ക് ഭക്തി ഉറച്ചു കിട്ടും. നമുക്കും ആത്യന്തികമായിട്ടുള്ള ആവശ്യം അല്ലെ, ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനിൽ വിശ്വാസവും ഭഗവാനോട് പ്രേമഭക്തിയുമാണ്. അത് നമുക്ക് ലഭിക്കും. പാണ്ഡവരുടെ ഈ ഒരു യഥാസമയം വിരമിക്കുന്നു എന്നുള്ള ഈ ഒരു അധ്യായം ശ്രദ്ധയോടുകൂടി ഭഗവാനുള്ള വിശ്വാസത്തോടു കൂടി കേൾക്കുന്ന ഒരാൾക്ക് ഭക്തി ഉറച്ചു കിട്ടും എന്നാണ് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. പരമദിവ്യോത്തമ പുരുഷനെയും പാണ്ഡവരെ പോലുള്ള ഭഗവത് ഭക്തരെയും സംബന്ധിക്കുന്ന ആഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. പരമപുരുഷനെയും അദ്ദേഹത്തിന്റെ ഭക്തരെയും കുറിച്ചുള്ള ആഖ്യാനം സ്വയം പരിപൂർണമാണ്. ആകയാൽ ഭക്തി മനോഭാവത്തോടെ അവ ശ്രവിക്കുന്നത് ഭഗവാനും അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളുമായി സമ്പർക്കം പുലർത്തുന്നതിന് തുല്യമാണ്. ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ ഭഗവാനുമായുള്ള അത്തരം നിരന്തര സഹവാസം ഒരുവനെ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന ജീവിതത്തിന്റെ പരമപരിപൂർണതയെ
സുനിശ്ചിതമായി പ്രാപിക്കാൻ സഹായിക്കുന്നു. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു എന്ന 15-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാകും. അപ്പോൾ ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും സംബന്ധിക്കുന്ന കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ അത് വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടു കൂടിയും ശ്രവിക്കുമ്പോൾ നമ്മുടെ ഉള്ളില് ഭക്തി ഉറച്ചു കിട്ടുന്നു എന്നിവിടെ വ്യക്തമായിട്ട് എടുത്ത് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതാ